Hello guys, we are Couple on Wheels. അപ്പോൾ നമ്മൾ ആഫ്റ്റർ എ വെരി ലോങ് ടൈം നെക്സ്റ്റ് ഒരു ട്രാവൽ വ്ളോഗ് ചെയ്യാണ്. ഓൾമോസ്റ്റ് എ മന്ത് ആയി. ദിസ് അനദർ ലോങ് വീക്കെൻഡ് ഹിയർ ഇൻ ഓൺടാരിയോ, വിക്ടോറിയ ഡേ സ്പെഷ്യലായിട്ട്. സോ ലാസ്റ്റ് വ്ളോഗ് നമുക്ക് അപ്ലോഡ് ചെയ്യാൻ കുറച്ച് ലേറ്റായി ബിക്കോസ് ഞങ്ങൾ മൂവിങ്ങും കുറച്ച് കാര്യങ്ങൾ പേഴ്സണൽ ലൈഫായിട്ട് ഇത്ര ബിസി ആയിരുന്നു. ബട്ട് ഹിയർ വി ആർ ബാക്ക് വിത്ത് അനദർ വീഡിയോ. സോ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഹാമിൽട്ടണിൽ ഷെർമൻ ഫാൾസ് എന്ന് പറഞ്ഞിട്ടൊരു വാട്ടർഫാൾ കാണാൻ വേണ്ടിയിട്ടാണ്. സോ വി ഡ്രോവ് ഫ്രം സെൻറ്റ് കാറ്ററിൻസ് ടു അൻകാസ്റ്റർ ആൻഡ് ഇപ്പം നമ്മൾ പാർക്കിംഗ് ചെയ്തതിന് ശേഷം ഫാൾസിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്ട്രീമുണ്ട്, സ്ലിപ്പറി വെറ്റാണ്. He's enjoying there. Okay, Katniss needs to get down now. സോ നമ്മളുടെ ബാക്കിൽ ഷെർമൻ ഫാൾസ് ആണ്. ഞങ്ങൾ ഓൾറെഡി അവിടെ പോയി കുറച്ച് നേരം ചില്ല് ചെയ്തു, നമ്മുടെ മേത്തൊക്കെ വെള്ളമാക്കി. അങ്ങനെ ഫുൾ കുളിച്ചൊന്നുമില്ല, ബട്ട് സ്റ്റിൽ ഒരു ഷവർ പോലെ ചെറുതായിട്ട് നനയൊക്കെ ചെയ്തു. ഇറ്റ്സ് വെരി കൂൾ ഔട്ട് ദെയർ. നല്ല തണുത്ത വെള്ളമാണ്. ആൻഡ് കുറേ പട്ടിക്കുട്ടികളൊക്കെ കളിക്കണ്ടായിരുന്നു, ആൾക്കാരും കളിക്കണ്ടായിരുന്നു. സോ വി എൻജോയ്ഡ് ആൻഡ് ഇറ്റ് വാസ് വെരി ബ്യൂട്ടിഫുൾ ടു വാച്ച്. അപ്പോൾ അത് കഴിഞ്ഞു, കണ്ടു, നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഞങ്ങൾ വി ആർ സ്റ്റിൽ കണ്ടിന്യൂയിങ് അവർ ജേർണി ബട്ട് ഡോണ്ട് നോ വേർ. സോ വിൽ കീപ് യു പോസ്റ്റഡ്. ഹലോ, ഞങ്ങളപ്പോൾ ഷെർമൻ ഫാൾസ് കണ്ടതിന് ശേഷം വി കണ്ടിന്യൂഡ് അവർ ജേർണി ആൻഡ് വി വർ പ്ലാനിങ് ടു ഗോ ടു ടിഫ്നി ഫാൾസ്. ഓൺ ദ വേയിൽ ഞങ്ങളൊരു നഴ്സറി കണ്ടു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട്. സോ ഞങ്ങൾ പിറ്റ് സ്റ്റോപ്പ് അവിടെ എടുത്തു. അപ്പം ഇനി നഴ്സറിയിലെ വിശേഷങ്ങൾ കാണാം. So what did you get? I don't know how to name these things. I think we have tomato, coriander, mint, snake plant, ZZ plant, and some plant. Lemon. It's not lemon. I mean, It's some lime colored plant. they have made it so well. I love the ambience.
അങ്ങനെ നഴ്സറിയിൽ നിന്ന് ആ ചെടികളൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ പിന്നെയും ജേർണി കണ്ടിന്യൂ ചെയ്തു ടു ടിഫ്നി ഫാൾസ്. സോ സീ യു ദേർ. അങ്ങനെ ഞങ്ങൾ ഷെർമൻ ഫാൾസ് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ നമ്മൾ വേറൊരു ഫാൾസ് കാണാൻ വന്നിരിക്കുകയാണ്, ടിഫ്നി ഫാൾസ്. രാവിലെ വന്നപ്പോൾ ഭയങ്കര വെയിലും അതേപോലെ എന്താ പറയുക ഫുൾ ബ്ലോക്ക് ആയിരുന്നു. ഇവിടെ കയറാൻ പാർക്കിങ്ങിലേക്ക് ഇടാൻ ഒട്ടും പാർക്കിംഗ് ഇടാനില്ല. ഇപ്പം ഞങ്ങൾക്ക് ഒരു പാർക്കിംഗ് സ്പോട്ട് കിട്ടി ലക്കിലി ആൻഡ് വി ആർ ഹിയർ. സോ വി തോട്ട് ഇനി ഇവിടെ പോയിട്ട് കുറച്ച് ഹൈക്കിംഗ് ഉണ്ടെങ്കിലോ. എനിക്ക് വെള്ളത്തിൻ്റെ ശബ്ദം കേൾക്കാണ്ട്. സോ യാ ലെറ്റ്സ് സീ. We are approaching Tiffany Falls. ഞങ്ങൾ വലിയ പ്രതീക്ഷയിലാണ് വന്നത്, പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി സമ്മർ ആയതുകൊണ്ട് ഇവിടെ നമ്മൾ നേരത്തെ കണ്ട ഷെർമൻ ഫാൾസിൻ്റെ അത്ര വെള്ളമില്ല. But nice. It's getting colder. ഇതാണ് ഗൈസ് ടിഫനി ഫാൾസ്. വി എക്സ്പെക്റ്റഡ് ടു ബി എ ലോട്ട് മോർ വാഷ്. ഇവിടെ കൂടെയൊക്കെ വെള്ളം വീഴുന്നൊക്കെ വിചാരിച്ചു, പക്ഷേ അതൊന്നുമില്ല. ഇതിലും നല്ലത് നമുക്ക് ഷെർമൻ ഫാൾസ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു ആ ഡിസപ്പോയിൻമെൻറ്റ് കാരണമാണ് ഇവിടെ ആൾക്കാരും കുറവാണ്. So we have finished our visit to the Tiffany Falls. അത്ര ഗംഭീരമായിരുന്നെങ്കിലും ഇറ്റ്സ് എ ഗുഡ് നൈസ് ഫാൾസ്. കാരണം ഐ തിങ്ക് ഇപ്പോൾ സമ്മർ സീസൺ കാരണം വെള്ളത്തിരി കുറവാണ്. സോ അത് കാരണം ഇത്തിരി ഐ വാസ് എ ബിറ്റ് ഡിസപ്പോയിൻറ്റഡ് വെൻ കമ്പയർഡ് ടു ഷെർമൻ ഫാൾസ്, ബിക്കോസ് അത് നല്ല രസമുണ്ടായിരുന്നു. ആൻഡ് ഇവിടെ കുറച്ച് അങ്ങനെ തിരക്കും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞങ്ങൾ വന്ന സമയം ഞങ്ങൾ ഈവനിങ് ആയി ഓൾറെഡി. സോ യാ ആക്ച്വലി ഐ തിങ്ക് ദർ ഇസ് എ വാക്ക് വേ ലൈക്ക് എ ട്രെയിൽ. അപ്പോൾ അവിടെ പാർക്കിംഗ് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നതുകൊണ്ട് ഷെർമൻ ഫാൾസ് നമ്മൾ കാർ എടുത്തിട്ട് ഇവിടെ നമ്മൾ ടിഫ്നി ഫാൾസ് വന്നപ്പോൾ ഇത് ഇവിടെ ഒന്ന് ട്രൈ നോക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. പക്ഷേ ടിഫ്നി ഫാൾസിൻ്റെ അവിടെ പാർക്കിംഗ് കിട്ടി. അല്ലെങ്കിൽ ഇറ്റ്സ് യൂഷ്വലി ലൈക്ക് റിയലി ബിസി, എസ്പെഷ്യലി വീക്കെൻഡ്സ്. ബട്ട് ഭാഗ്യത്തിന് പാർക്കിംഗ് കിട്ടി. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഹൈക്കിംഗ് വന്നു. അല്ലെങ്കിൽ ഒരു 1.5 kilometers 2 kilometersൻ്റെ ഒരു ഡിസ്റ്റൻസിൽ യു ക്യാൻ ഹൈക്ക് ഡയറക്ട്ലി ഫ്രം ഷെർമൻ ഫാൾസ് ടു ടിഫ്നി ഫാൾസ്. ആൻഡ് അവിടെ പോയി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളിതാ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ് ഇനി. ഐ തിങ്ക് ദാറ്റ്സ് ഇറ്റ് ഫോർ മോസ്റ്റ്ലി ഫോർ ടുഡേ. വി മൈറ്റ് ഗോ ഹാവ് സം ഐസ്ക്രീം ആൻഡ് ചിലപ്പോൾ പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വിൽ ഹെഡ് ബാക്ക് ഹോം. ഒരാളിവിടെ ഐസ്ക്രീമും ഫലൂടയും കൊണ്ട് വരുന്നുണ്ട്. ശരി, അടിപൊളി റബ്രി ഫലൂഡ ആൻഡ് ദിസ് ഇസ് രസ്മലായി ഐസ് റോൾ. ലെറ്റ്സ് ഡൈവ് ഇൻ. ഹലോ. അങ്ങനെ നമ്മുടെ ഈ വീഡിയോൻ്റെ അവസാനം വന്നേക്കാണ്. സോ വി ആർ റാപ്പിംഗ് അപ്പ് ദിസ് വ്ളോഗ്. നമ്മൾ ഫുൾ ഡേ കഴിഞ്ഞു. രാവിലെ ഒരു ഫാൾസ് കണ്ടു, വൈകുന്നേരം ഒരു ഫാൾസ് കണ്ടു, അതിൻ്റെ ഇടയിൽ ഒരു നഴ്സറി പോയി. ആൻഡ് വി ഓൾസോ ഹാഡ് ഐസ്ക്രീം ആൻഡ് വി പാക്ഡ് അവർ ഫുഡ്. സോ നൗ വി ആർ gonna go back home and then relax. Maybe watch a movie. Yeah, probably. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് ഡു ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. അപ്പോൾ ഇനി നെക്സ്റ്റ് വ്ളോഗ് വരുന്നത്. See you guys. Bye.